കൂട്ടുകാർക്ക് നമസ്കാരം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു ബോട്ടിലാട്ട് വീഡിയോ ആയിട്ടാണ് നമ്മളിപ്പോൾ ചാനലിൽ കുറേ നാളായി ഈ ബോട്ടിലാട്ട് ചെയ്തിട്ട് ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു ബോട്ടിലാട്ട് നോക്കാം കേട്ടോ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബോട്ടിൽ നന്നായി കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട് ഇതുപോലത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോട്ടിലാണ് നമുക്ക് ആവശ്യമുള്ളത് പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഗിഫ്റ്റ് പേപ്പറാണ് ഫ്ലവേഴ്സുള്ള ഗിഫ്റ്റ് പേപ്പറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അതാണ് നമ്മുടെ ഇന്നത്തെ ബോട്ടിലാട്ട് ചെയ്യാനായിട്ട് നല്ലത് കേട്ടോ ഈ ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ട് ഞാനിതിന് മുന്നേ കുറേ നാൾ മുന്നേ ഒരു 2 വർഷം മുന്നേക്കേ തോന്നുന്നു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ അതും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഇത് എൻ്റെ കയ്യിൽ ഒരു ചെറിയ പീസേ ഉള്ളൂ കേട്ടോ അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലത്തെ ഫ്ലവേഴ്സ് കട്ട് ചെയ്തെടുക്കണം അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ കളറാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതുപോലത്തെ ഗിഫ്റ്റ് റാപ്പർ ഉണ്ടാവണം എന്നില്ല അപ്പോൾ നമ്മുടെ ബുക്കിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഫ്ലവേഴ്സിൻ്റെ സ്റ്റിക്കറൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം പിന്നെ മാഗസീൻ്റെ ഇതിൽ അങ്ങനെയൊക്കെ ഫ്ലവേഴ്സൊക്കെ വരില്ലേ അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ അതല്ലെങ്കിൽ നമുക്ക് പേപ്പറിൽ ഫ്ലവർ ചെറുത് പല പല കളറിൽ ഫ്ലവർ വരച്ചെടുത്തിട്ട് ഒട്ടിച്ചാലും മതി ഞാനിവിടെ കുറച്ച് ഫ്ലവേഴ്സ് ഇതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് ബോട്ടിലേക്ക് ഇത് ഒട്ടിച്ചെടുക്കണം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഫെവിക്കോളാണ് ഫെവിക്കോളിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ കാരണം ഫെവിക്കോൾ കുറച്ച് തിക്കല്ലേ ഉണ്ടാവുക അപ്പോൾ അതൊന്ന് ശരിയാവാനായിട്ട് ഒരു തുള്ളി വെള്ളം അത്രേ ഒഴിച്ചിട്ടുള്ളൂ നമ്മൾ സാധാരണ എന്താ ടിഷ്യൂ പേപ്പറൊക്കെ ഒട്ടിക്കാൻ വേണ്ടി ചെയ്യില്ല അതുപോലെ വെള്ളം ഒഴിച്ചിട്ടില്ല അതാവുമ്പോൾ ഞാൻ ഈക്വലാണ് ഒഴിക്കാറുള്ളത് വെള്ളം അപ്പോൾ അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത് ഇത് ഒരു തുള്ളി വെള്ളം മാത്രമാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഫ്ലവേഴ്സ് ഒട്ടിച്ചെടുക്കാം നമ്മൾ ഈ ഗ്ലൂ ഇതിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിലും ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒരു ബ്ലർ പോലെ ഒരു എഫക്റ്റാണ് ഉണ്ടാവുക നല്ല രസമായിട്ട് അത് കാണാനായിട്ട് ഉള്ളിൽ ലൈറ്റൊക്കെ ഇട്ടാലാണ് കൂടുതൽ ഭംഗി ഉണ്ടാവുക അപ്പോൾ അതാ നമുക്ക് ഇതുപോലെ ചുളിവുകളില്ലാതെ ഫ്ലവേഴ്സ് ഒട്ടിച്ചെടുക്കാം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എല്ലാവരുടെ കയ്യിലും ഇതുപോലത്തെ ഗിഫ്റ്റ് പേപ്പറൊന്നും ഉണ്ടാവണമെന്നില്ല അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഫ്ലവേഴ്സിൻ്റെ സ്റ്റിക്കറോ അതല്ലെങ്കിൽ പഴയ ബുക്കിലോ ഒക്കെ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെട്ടിയിട്ട് ഒട്ടിച്ചാൽ മതി ഞാനിപ്പോൾ ഇവിടെ ഒരു സൈഡിൽ മുഴുവനായിട്ടും ഫ്ലവേഴ്സ് ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാം അതിനുശേഷം ഞാനിവിടെ കുറച്ച് ഷെല്ലുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ പല പല കളേഴ്സ് എടുത്തിട്ടുണ്ട് നമ്മൾ ഇന്നലെ ഒരു ഫാദേഴ്സ് ഡേ സ്പെഷ്യൽ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കാർഡാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് അതിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ് ഈ ഷെല്ലുകളൊക്കെ അതുതന്നെയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ടും എടുത്തിട്ടുള്ളത് അപ്പോൾ ഇത് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ ഗ്ലൂ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം നല്ല രസമായിരിക്കും ഇത് കാണാനായിട്ട് അപ്പോൾ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കേണ്ട കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി അപ്പോൾ ഇങ്ങനെ താല്പര്യമില്ലാത്തവർക്ക് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ പക്ഷേ ഇങ്ങനെ ഇടുമ്പോൾ നല്ല സ്പ്രെഡായിട്ട് ഇങ്ങനെ പല പല കളേഴ്സ് ഇങ്ങനെ മിക്സ് ആയിട്ട് കിടക്കുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ് അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഈ ബോട്ടിലിൻ്റെ 3 സൈഡും ചെയ്തെടുക്കണം 3 സൈഡ് ചെയ്യാനായിട്ടൊരു കാര്യമുണ്ട് അത് അവസാനം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അപ്പോൾ 3 സൈഡും ഇതുപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഷെല്ലോ അല്ലെങ്കിൽ സ്റ്റോണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി ഗ്ലിറ്റർ പൗഡർ ഇല്ലേ ഗ്ലിറ്റർ പൗഡർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ അതും ഒരുപാട് ഇട്ട് കൊടുക്കരുത് നമ്മളിപ്പോൾ ഇതിട്ട് കൊടുത്തിട്ടില്ലേ അതുപോലെ കുറച്ച് കുറച്ചായിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി ഞാനിപ്പോൾ ഇവിടെ ബോട്ടിലിൻ്റെ 3 സൈഡും ഫ്ലവേഴ്സൊക്കെ ഒട്ടിച്ചിട്ട് എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ ബോട്ടിൽ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ ബോട്ടിലിൻ്റെ താഴ്ഭാഗം കുറച്ച് ചെയ്യാനായിട്ട് വിട്ടിട്ടുണ്ട് അതുപോലെ മുകൾ ഭാഗവും വിട്ടിട്ടുണ്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ 3 സൈഡ് മാത്രമാണ് ചെയ്തിട്ടുള്ളത് 1 സൈഡ് നമ്മൾ കുറച്ച് സ്പേസ് ഇങ്ങനെ വിട്ടിട്ടുണ്ട് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബോട്ടിൽ മുഴുവനായിട്ടും ചെയ്യാം അതായത് 4 സൈഡും ചെയ്തിട്ട് ഒരു ബോട്ടിലാട്ടായിട്ട് ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ തന്നെ ഇതുപോലെ ത്രെഡ് ചുറ്റി കൊടുത്തിട്ടും ഉപയോഗിക്കാവുന്നതാണ് അപ്പോൾ ത്രെഡ് ഞാൻ ബോട്ടിലിൻ്റെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും ചുറ്റി കൊടുക്കുന്നുണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ 2 കളറാണ് ചുറ്റി കൊടുക്കാനായിട്ട് പോണത് 2 ഞാൻ ജൂട്ട് ത്രെഡ് തന്നെയാണ് എടുത്തിട്ടുള്ളത് 1 പിങ്കും പിന്നെ 1 ജൂട്ടിൻ്റെ ശരിക്കുള്ള കളറല്ലേ അതുമാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ ഇതാ നമുക്കിത് ചുറ്റി കൊടുക്കുക കേട്ടോ 2 ഇതുപോലെ വെച്ചിട്ട് അതായത് 1 വെക്കുക അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അടുത്തത് വെക്കുക എന്നിട്ട് ഇതുപോലെ ഗ്ലൂ തേച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം ഇതേപോലെ തന്നെയാണ് ഞാൻ ബോട്ടിലിൻ്റെ താഴ്ഭാഗത്തും ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോണത് നമ്മുടെ ഫ്ലവേഴ്സിന് മാച്ച് ആവുന്ന രീതിയിലൊരു കളർ വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ 2 കളർ മിക്സ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ കളർ ഇല്ലെങ്കിൽ ജൂട്ടില്ലേ കളറില്ലാത്ത സാധാ ജൂട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി
ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ എല്ലാവരുടെ കയ്യിലും കളർ ത്രെഡ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഉള്ള ത്രെഡ് എങ്ങനെയാണോ അതിന് മാച്ചായി വരുന്നുണ്ടോ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ ബോട്ടിൽ ത്രെഡെല്ലാം ചുറ്റിയെടുത്തിട്ടുണ്ട്. മുകൾ ഭാഗവും താഴ്ഭാഗവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കളർ വെച്ചിട്ടാണ് ചുറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബോട്ടിൽ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. കാരണം ബാക്ക് സൈഡിൽ ഞാൻ വിട്ടിട്ടുണ്ടല്ലോ, അവിടെയും കൂടി നിങ്ങൾക്ക് ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷേക്കർ കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ആ കാർഡ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഫാദേഴ്സ് ഡേ സ്പെഷ്യലായിട്ടാണ്. അപ്പോൾ ഞാനിത് നമ്മുടെ ബോട്ടിൽ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോവാണ്. അതായത് നമ്മളൊരു സ്പേസ് വിട്ടിട്ടുണ്ടായിരുന്നില്ലേ ഫ്ലവേഴ്സ് ഒന്നും ഒട്ടിക്കാതെ, അവിടെയാണ് ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒട്ടിക്കുകയാണെങ്കിൽ ഇതൊരു ഫാദേഴ്സ് ഡേ ബോട്ടിലാട്ടായി മാറും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തതിൽ നിർത്താട്ടോ. അതായത് നാല് ഭാഗവും ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുത്തിട്ട് ചെയ്താൽ മാത്രം മതി. ഞാനിത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോണത് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നത് പഴയ ബുക്കിൻ്റെ ചട്ട വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാനിത് ചെയ്തതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ചട്ടയുടെ പീസും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ വയ്ക്കുമ്പോൾ അത് അത്ര കട്ടിയിൽ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ രണ്ടാമത് ഇതുപോലെ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടാണ് നമ്മുടെ ബോട്ടിലേക്ക് ഒട്ടിക്കാനായിട്ട് പോണത്. ഞാനിതൊരു ഫാദേഴ്സ് ഡേ സ്പെഷ്യൽ ബോട്ടിലാട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ബർത്ത്ഡേക്ക് ആണെങ്കിലും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ആണെങ്കിലും ഒക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കാർഡ് ഉണ്ടാക്കുമ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി തീമായിട്ടോ അതല്ലെങ്കിൽ നമുക്ക് ഫോട്ടോ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഇതുപോലെ കാർഡ് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം തന്നെ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു സൈഡിലല്ലേ ഇത് വെക്കണത്, അതിന് പകരമായിട്ട് ബോട്ടിലിൻ്റെ നാല് സൈഡിലും വേണമെങ്കിൽ ഇതുപോലെ ഓരോ പിക്ചേഴ്സോ അതല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ വിഷസോ അങ്ങനെയൊക്കെ എഴുതിയിട്ട് നിങ്ങൾക്ക് ഈ കാർഡ് സെറ്റ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിത് പ്രത്യേകം എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന റിക്വസ്റ്റാണ് ബർത്ത്ഡേ സ്പെഷ്യൽ ബോട്ടിലാട്ട്, വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ, പിന്നെ ബെസ്റ്റ് ഫ്രണ്ടിന് കൊടുക്കാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ടിന് കൊടുക്കാനാണെങ്കിൽ ഫ്രണ്ടിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് വെക്കാം ഇതുപോലെ കാർഡായിട്ട്. അതല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് തീമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് തീമിൽ ഒരുപാട് പിക്ചേഴ്സ് നമുക്ക് കിട്ടും. അപ്പോൾ അതേതെങ്കിലും വരച്ചിട്ട് ഇതുപോലെ കാർഡ് ഉണ്ടാക്കി ചെയ്യാവുന്നതാണ്. ബർത്ത്ഡേക്ക് ആവുമ്പോഴും ബർത്ത്ഡേ വിഷസൊക്കെ എഴുതിയിട്ട് കൊടുക്കാം. അതുപോലെ വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ ഇതുപോലെ ചെയ്തിട്ട്, അപ്പോൾ നാല് സൈഡും ഫോട്ടോ വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തിട്ട് ഒരു റിബണൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ടായിരിക്കും കാണാനായിട്ട്. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, നല്ല ക്യൂട്ടാണ് നേരിട്ട് കാണുമ്പോൾ. ഇതിൽ ലൈറ്റ് ഇടുമ്പോഴും കാണാൻ നല്ല രസമാണ്. ഞാൻ ലൈറ്റ് ഇട്ടിട്ടും കൂടി എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഉണ്ടാവും, അതും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് കാണാനാണ് താല്പര്യം എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ഇനി വീഡിയോസ് ചെയ്യാം. അതുപോലെ ബോട്ടിലാട്ടിൽ തന്നെ എന്തെങ്കിലും റിക്വസ്റ്റ് ഉണ്ടെങ്കിലൊക്കെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.